ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു JK ഫുഡ് ആൻഡ് ട്രാവൽ. നമ്മളിന്ന് നിലമ്പൂരാണ്. കഴിഞ്ഞ 2 വർഷം നിലമ്പൂർ ഉണ്ടായ പ്രളയത്തിന്റെ അവസ്ഥകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. സോ ഈ വർഷം എന്താണ് പ്രളയത്തിന്റെ അവസ്ഥ, ഇതുവരെയുള്ള അവസ്ഥ എന്താണെന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഗൂഡല്ലൂർ, നാടുകാണി മേഖലകളിലും വയനാട്ടിലെ വൈത്തിരി മേഖലകളിലും പെയ്യുന്ന അതിശക്തമായ മഴയെ തുടർന്ന് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ചാലിയാർ പുഴയാണ് നിങ്ങൾ ഈ കാണുന്നത്. കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ ആഗസ്റ്റ് മാസം 5-ാം തീയതി പെയ്തു തുടങ്ങിയ മഴ 8 ആയപ്പോഴത്തേക്കിനും നിലമ്പൂർ കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തിലേക്കാണ് ചെന്നെത്തിയത്. ഈ ഓഗസ്റ്റ് 8 എന്ന് പറയുന്നത് ഇപ്പോൾ ഈ നിലമ്പൂർകാർക്കൊരു പേടി സ്വപ്നം പോലെയാണ്. മയിലാടി പാലമാണിത്. ഇതിലെയാണ് നിലമ്പൂരിൽ നിന്നും കക്കാടംപൊയിലേക്കും ആടിൻപാറ, എരുമമുണ്ട, അകമ്പാടം ഭാഗത്തേക്ക് പോകുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. ഈ മയിലാടി ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ പാടമെല്ലാം നിറഞ്ഞ് റോഡിലേക്ക് നല്ലതുപോലെ വെള്ളം കയറിയിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ നിലമ്പൂരിന്റെ അവസ്ഥ. കാരണം പലയിടങ്ങളിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് നിലമ്പൂരിൽ നിന്നും അകമ്പാടം, കക്കാടംപൊയിൽ, ആടിൻപാറ ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. വെള്ളം പൊങ്ങി വരുന്നതേ ഉള്ളൂ. മഴ നല്ല സ്ട്രോങ് ആയിട്ട് പെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ മാതിരി ഈ നിലമ്പൂർ ഭാഗങ്ങളിൽ ഫ്ലഡ് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ജോബ് സൈനിങ് ഔട്ട്.